കനത്ത മഴയിൽ രാജ്യത്തുടനീളം വെള്ളപ്പൊക്കമുണ്ടാകുമെന്ന മുന്നറിയിപ്പുമായി MET. സ്കോട്ട്ലൻഡിലെ ജനങ്ങൾ വരും ദിവസങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. ചൊവ്വാഴ്ച ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് 12 മണി മുതൽ പ്രാബല്യത്തിൽ വരും. തുടർന്ന് ഉയർന്ന താപനിലയും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 100 മുതൽ 120 വരെ മില്ലിമീറ്റർ മഴ പെയ്യാൻ സാധ്യതയുള്ള ചില സ്ഥലങ്ങളിലും രാജ്യത്തിന്റെ ഭൂരിഭാഗവും ബുധനാഴ്ച മുതൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഗ്രാബിയൻ, സെൻട്രൽ സ്കോട്ട്ലൻഡ്, ട്രെയ്സൈഡ് 5, ഹൈലാൻഡിന്റെ ചില ഭാഗങ്ങൾ, തെക്കു പടിഞ്ഞാറൻ സ്കോട്ട്ലൻഡ്, ലോത്തിയൻ, സ്കോട്ടിഷ് അതിർത്തികൾ, സ്ട്രാത്ക്ലൈഡ് എന്നിവയുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്കോട്ടിഷ് പരിസ്ഥിതി സംരക്ഷണ ഏജൻസിയും വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കൂടുതൽ കാലാവസ്ഥ അപ്ഡേറ്റുകൾക്കായി നീതി 24 സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക.